ഒരു ദിവസം മുട്ടേ പണിയെടുത്ത് വൈകുന്നേരങ്ങളിൽ കൃത്യമായി എണ്ണി കയ്യിൽ കിട്ടുന്ന 500 രൂപ ദിവസക്കൂലിയുള്ള അയ്യപ്പനും 80,000 രൂപ മാസം കിട്ടി 1 ലക്ഷം രൂപയുടെ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഫ്രാൻസിസും ഒന്നിച്ച് ഒരു കൂരയിൽ താമസിക്കാൻ ഇടയാകുന്നു. ഒരു ചേർച്ചയില്ലല്ലോ. അല്ലെങ്കിലും ചേരാത്തവർ ചേരുമ്പോഴല്ലേ ഒരു ചേർച്ചയുണ്ടാകൂ. പലരുടെ കയ്യിലും കണ്ട ഈ സാധനം തനിക്കും ഒന്ന് വേണം എന്നൊരാഗ്രഹം. കൂടാതെ ഈ ഒരു സാധനം കയ്യിലില്ലാത്തത് മൂലം ഒരുപാട് കൂലിപ്പണികൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന തോന്നലും അയ്യപ്പനെ ഒരു മൊബൈൽ വേണം എന്ന ചിന്തയിൽ എത്തിക്കുന്നു. ഒരു ഫോൺ വേണമായിരുന്നു. ഒരു ഫോൺ വേണം, ചെറുത് മതി. ചെറുന്ന് പറയുമ്പോൾ ബേസ് മോഡലാണോ? അതാകുമ്പോൾ ഒരു 1500-2000. അത് മതി, അത് മതി. ഇതാകുമ്പോൾ ഒരു 1600 റേഞ്ച്. ഇത് മതി. 1600. താങ്ക് യു. ആ ചേട്ടാ, റെന്റ് ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ കയറിയില്ലല്ലോ അത്. ചേട്ടാ അത് കയറിക്കോളും. പിന്നെ ആ പയ്യന്റെ കാര്യം എന്തായി? അയ്യോ, അത് നടക്കില്ല. അവനാണ് നോക്കി നടത്തണത്. അതുകൊണ്ട് തന്നെയാണ് അവന് റൂമും കൊടുത്തത്. പെട്ടെന്നൊക്കെ മാറാന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാ. ശരി, ഓക്കെ. എന്താടോ ഉറങ്ങിയില്ല ഇതുവരെ? ഇല്ല. ഇതെന്താടോ കയ്യിലൊളിപ്പിച്ചു വെച്ചേണേ? അത് ഒന്നുമില്ല. കാണിച്ചേ, നോക്കട്ടോ. നോക്കട്ടെ. ആഹാ, ബേസ് മോഡലാണല്ലോ. എടോ, ബംഗാളികൾ വരെ ഇപ്പം ഐഫോൺ ഉപയോഗിച്ച് തുടങ്ങി. എപ്പോഴാണ്? എന്തിനാണെന്നോ? എടോ, സ്മാർട്ട് ഫോണൊക്കെ ഇപ്പം എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇതിനൊക്കെ ഭേദം നീ പോയി വല്ല തൂങ്ങിച്ചോണതാ. ഞാനിപ്പോൾ ജീവിച്ചെങ്കിലും ഇരിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ടച്ച് ഫോണില്ല. ഈ പറഞ്ഞ ടച്ച് ഫോണൊക്കെ ഉള്ള എൻ്റെ കൂട്ടുകാരൻ ഈ അടുത്താണ് മരിച്ചത്. താൻ ഈ പറഞ്ഞതിലൊരു പ്രസക്തിയുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, നാളെ ഒന്ന് പെരുമ്പാവൂരം പോയിട്ട് വാ. എന്നിട്ട് കുറച്ച് നേരം അവിടുത്തെ ബംഗാളികളുടെ കൂടെ നിൽക്ക്. അപ്പോൾ നിനക്ക് മനസ്സിലാവും നിന്നേക്കാ വിലയുണ്ടാവും മാർക്കുന്നു. എടോ, ഈ സാധനം കൊണ്ട് ഓൺലൈൻ വഴി ആണത്തം തെളിക്കുന്ന കാലവാ. അതെങ്ങനെ? പെണ്ണിൻ്റെ മണം പോലും കിട്ടാത്ത നിന്നോടൊക്കെ പറഞ്ഞിട്ടെന്താ? ഞാൻ ഇതിൽ നിന്ന് ഒരാളെ വിളിച്ചാലും താൻ അതിൽ നിന്ന് ഒരാളെ വിളിച്ചാലും എല്ലാം ഒന്ന് തന്നെയാണ്. പിന്നെ എനിക്കിൻ്റെ അതിൽ നിന്ന് അത്യാവശ്യത്തിന് പാട്ട് കേൾക്കാം, ആവശ്യത്തിന് ഗെയിം കളിക്കാം. ഇതെല്ലാം ഞാൻ വെറും സമ്പാദിച്ചത് 1500 രൂപയ്ക്ക്. താനത് സമ്പാദിച്ചത് 1 ലക്ഷം രൂപയ്ക്ക്. ഇന്നെന്തായാലും എനിക്കൊന്ന് മനസ്സുമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. ഞാൻ പോവാം. എടോ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് നമ്മുടെ രണ്ടുപേരുടെയും ഫോണൊന്ന് ഉയർത്തി നിന്ന് നിലത്തിട്ട് നോക്കാം. അതിനുള്ള ഉറപ്പ് തനിക്കുണ്ടാവും.
ഫ്രാൻസിസ് അല്ലേ? അതെ, ഫ്രാൻസിസ് ആണ്. നാളെ പണിയുണ്ട്, വരല്ലേ? എന്തായാലും വരും ചേട്ടാ.